ഹായ് ഹലോ എല്ലാവർക്കും ഷരൂസ് ഫുഡ് ഗാലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബനാന വാനില സ്മൂത്തിയാണ്. ബനാന നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് രസകദളി എന്നൊക്കെ തിരുവനന്തപുരത്ത് പറയണ നമ്മുടെ ഞാലിപ്പൂവൻ പഴമില്ലേ, അതാണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാലിപ്പൂവൻ പഴം 2 ചെറിയ 2 ഇതുപോലെ മുറിച്ചത്, പിന്നെ പഞ്ചസാര 3 ടേബിൾ സ്പൂൺ, പാല് നല്ല തണുപ്പിച്ച് കട്ടിയാക്കിയ പാല് 200 ml, പിന്നെ വാനില എസൻസ് 1 ടീസ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ സ്മൂത്തിക്ക് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമ്മളൊരു ജാറിൽ, മിക്സിയുടെ ജാറിൽ ഈ പഴം ഇടാം. അതിനുശേഷം കുറച്ച് പാലൊഴിക്കുക, ഒരുപാട് ഇടണ്ട. ഇതാദ്യം നന്നായിട്ട് അരിഞ്ഞ ശേഷം ഫുൾ പാലൊഴിച്ചാൽ മതി. അതിനുശേഷം പഞ്ചസാര, പിന്നീട് വാനില എസൻസ്, അതൊരു 1 ടീസ്പൂണോളം മതിയാവും, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ല, ഇത്രയാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ല മധുരം ഉള്ള പഴമാണെങ്കിൽ ഈ പഞ്ചസാര ഒഴിവാക്കാം. മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. മധുരം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പഞ്ചസാര ഇടാം, അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഇനി ബാക്കി വെച്ചിരുന്ന ആ പാലില്ലേ, അതും കൂടെ നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇത്രയും തണുപ്പ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഫ്രീസറിൽ വയ്ക്കാതെ തണുപ്പിച്ച് എടുത്ത പാൽ ഉപയോഗിച്ചാലും മതി. ഇത് സ്മൂത്തി ആയതുകൊണ്ടാണ് ഞാനിതുപോലെ നല്ല കട്ടിയായിട്ടുള്ള പാൽ എടുത്തത്. ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത പാലാണിത്. കവർ പാലാകുമ്പോൾ നമുക്കങ്ങനെ മുറിച്ചെടുക്കാമല്ലോ. നന്നായിട്ട് അരച്ചെടുക്കുക. ആ വാനിലയുടെ ടേസ്റ്റും ആ പഴത്തിൻ്റെ പാലിൻ്റെയൊക്കെ ടേസ്റ്റും നല്ല സ്വാദാണ് ഇതിന്. നമുക്കൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. എളുപ്പമല്ലേ? ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുമല്ലോ. നാളെ നമുക്ക് വേറൊരു വിഭവമായിട്ട് കൃത്യം 1 മണിക്ക് തന്നെ കാണാം. ബൈ ബൈ.